मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि ഭാരതത്തിന്റെ ഹൃദയത്തുടിപ്പായ ലോകം ആരാധനയോടെ നോക്കിക്കാണുന്ന നമ്മുടെ പ്രിയ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും കരുതലും കേരളത്തിന് നൽകിയ കരുത്തിന് നന്ദി പറയുന്ന കോടിക്കണക്കിന് മലയാളികളുടെ ഹൃദയ വികാരമാണിത്. കഴിഞ്ഞ 11 വർഷങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാറ്റത്തിന്റേതായിരുന്നു. മോദിജിയുടെ ഉറപ്പിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ ചില്ലറയല്ല. അന്നം തരുന്ന കർഷകന്റെ കണ്ണീരൊപ്പിയ ഭരണം, കേരളത്തിലെ 28 ലക്ഷത്തിലധികം കർഷകർക്ക് PM കിസാൻ സമ്മാൻ നിധിയിലൂടെ ഓരോ വർഷവും 6000 രൂപ നേരിട്ട് അക്കൌണ്ടിലെത്തി. വളം സബ്സിഡിയിലൂടെ വിലക്കയറ്റത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിനായി 1300 കോടിയിലധികം രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കി. കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയത് ലോകോത്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനമാണ്. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് കേരളത്തിന്റെ ട്രാക്കിലൂടെ 2 വന്ദേ ഭാരത് ട്രെയിനുകൾ തലയെടുപ്പോടുകൂടി കുതിച്ചുപായുന്നു. കേരളത്തിന്റെ ബഡ്ജറ്റ് വിഹിതം 8 മടങ്ങ് വർദ്ധിപ്പിച്ച് 35 സ്റ്റേഷനുകളെ അമൃത് ഭാരത് പദ്ധതിയിലൂടെ നവീകരിക്കുന്നു. 64,000 കോടിയിലധികം രൂപയുടെ കേന്ദ്ര നിക്ഷേപത്തിൽ ദേശീയപാത 66 ഉൾപ്പെടെ 1000-ലധികം കിലോമീറ്റർ റോഡുകൾ യാഥാർത്ഥ്യമായി. വികസന സ്വപ്നങ്ങൾക്ക് വേഗം പകർന്ന് 8,900 കോടിയുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമായി. സ്തംഭിച്ചുപോയ കൊച്ചി മെട്രോയും ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയും പൂർത്തിയാക്കിയത് മോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്. സാധാരണക്കാരന് ആശ്വാസമായ കരുതലിന്റെ ഭരണം. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ 1.65 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് സ്വന്തമായി അടച്ചുറപ്പുള്ള വീട് ലഭിച്ചു. 3.87 ലക്ഷം അമ്മമാർക്ക് ഉജ്ജ്വല യോജനയിലൂടെ സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകി. ജൽജീവൻ മിഷനിലൂടെ 22 ലക്ഷം വീടുകളിൽ ശുദ്ധമായ കുടിവെള്ളം എത്തിച്ചു. ആയുഷ്മാൻ ഭാരതിലൂടെ 83 ലക്ഷത്തിലധികം പേർക്ക് 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ ഇൻഷുറൻസ്. കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് നൽകാൻ 1600-ലധികം ജൻ ഔഷധി കേന്ദ്രങ്ങൾ. കോവിഡ് മഹാമാരിയിൽ 1.54 കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷനും 5.75 കോടി ഡോസ് വാക്സിനും നൽകി കേരളത്തിന് സുരക്ഷാ കവചമൊരുക്കി. യുവാക്കൾക്ക് അവസരങ്ങളുടെ ലോകം തുറന്നു നൽകി. മുദ്ര യോജനയിലൂടെ ലക്ഷക്കണക്കിന് സംരംഭകർക്ക് വായ്പ നൽകി കേരളത്തിന്റെ വ്യവസായ വളർച്ചയ്ക്ക് ഊർജം പകർന്നു. ഇത് ഏതാനും കണക്കുകൾ മാത്രം. വിവേചനങ്ങളില്ലാതെ, രാഷ്ട്രീയം നോക്കാതെ കേരളത്തിന്റെ വികസനത്തിന് എന്നും മുന്നിൽ നിന്ന നേതാവ്, വികസിത ഭാരതമെന്ന സ്വപ്നത്തിനൊപ്പം നമ്മുടെ പ്രിയ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് കേരളത്തിന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.